പയ്യന്നൂർ സെൻട്രൽ ബസാർ ജംഗ്ഷൻ വികസനത്തിന് ഭരണാനുമതിയായി. കിഫ്ബി ധനസഹായത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പയ്യന്നൂർ നഗരത്തിലെ ജംഗ്ഷനിൽ നിന്ന് നാല് ഭാഗത്തേക്കും 14 മീറ്റർ കുറയാതെ റോഡ് വീതി കൂട്ടാനാണ് പദ്ധതി. അസൗകര്യങ്ങളാൽ വീർപ്പുമുട്ടുന്ന പയ്യന്നൂർ സെൻട്രൽ ബസാറിന്റെ വികസനം ഒരു പടികൂടി കടന്ന് മുന്നിലേക്ക് നീങ്ങുകയാണ്. സെൻട്രൽ ബസാർ വികസനത്തിന് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭരണാനുമതി ലഭ്യമായതായി TI മധുസൂദനൻ MLA അറിയിച്ചു. സംസ്ഥാന സർക്കാർ കിഫ്ബിയുടെ സഹായത്തോടെ കേരള റോഡ് ഫണ്ട് ബോർഡ് മുഖേന നടപ്പിലാക്കുന്ന ജംഗ്ഷൻ ഇംപ്രൂവ്മെന്റ് പദ്ധതിയിലാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പയ്യന്നൂർ നഗരം അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നാണ് സെൻട്രൽ ബസാറിലെ ഗതാഗത കുരുക്ക്. നഗരത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന തരത്തിൽ സ്ഥലമേറ്റെടുത്തായിരിക്കും വികസനം. ഇതിന്റെ ഭാഗമായി കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കും. സിഗ്നൽ സംവിധാനം ഉൾപ്പെടുന്ന സെൻട്രൽ ബസാറിന്റെ നാലു ഭാഗത്തേക്കും വീതി കൂട്ടി വാഹനങ്ങൾ തടസ്സമില്ലാതെ കടന്നുപോകാനുള്ള സംവിധാനം ഒരുക്കും. വ്യാപാരികൾക്കുൾപ്പെടെ വികസനത്തിന്റെ നേട്ടം ലഭിക്കുന്ന തരത്തിലായിരിക്കും പദ്ധതി തയ്യാറാക്കുക. പദ്ധതിയുടെ ആദ്യഘട്ടമെന്ന നിലയിൽ MLA നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ സെൻട്രൽ ബസാറിലും പരിസരങ്ങളിലും സന്ദർശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പദ്ധതിക്കായുള്ള പ്ലാൻ തയ്യാറാക്കുകയും ചെയ്തു. നാലു ഭാഗത്തേക്കും 14 മീറ്ററിൽ കുറയാതെ റോഡ് വീതി കൂട്ടാനാണ് പദ്ധതി. സെൻട്രൽ ബസാറിലെ സിഗ്നലിന് നാലു ഭാഗത്തേക്കും 150 മീറ്ററോടെ നീളത്തിൽ റോഡ് വികസിപ്പിക്കും. ട്രാഫിക് ഐലൻഡുകളും ഇതിന്റെ ഭാഗമായി ഒരുക്കും. നാലു ദിശയിൽ നിന്നും എത്തുന്ന റോഡിൽ നിന്ന് സിഗ്നലിന് പുറത്തുകൂടി ഇടതുവശത്തുകൂടി ഫ്രീ ലെഫ്റ്റ് സംവിധാനവും ഒരുക്കും. 3/4 ഏക്കറോളം സ്ഥലമാണ് പദ്ധതിക്കായി ഏറ്റെടുക്കുക. കുടിയൊഴിപ്പിക്കപ്പെടുന്ന വ്യാപാരികൾക്ക് അർഹമായ നഷ്ടപരിഹാരം ലഭ്യമാക്കാനുള്ള നടപടികളും പദ്ധതിയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. പയ്യന്നൂർ നഗരത്തിലെ ഗതാഗത പ്രശ്നങ്ങളിൽ രൂക്ഷമായ ഗതാഗത പ്രശ്നം അനുഭവിക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് പയ്യന്നൂർ സെൻട്രൽ ബസാർ. സെൻട്രൽ ബസാറിന്റെ വികസനത്തിനാണ് ഇപ്പോൾ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭരണാനുമതി ലഭ്യമായത്. ഏതായാലും സെൻട്രൽ ബസാറിന്റെ വികസനത്തോടുകൂടി പയ്യന്നൂർ നഗരത്തിലെ രൂക്ഷമായ ഗതാഗത പ്രശ്നം അനുഭവിക്കുന്ന ഒരു പ്രദേശത്തിന് ശാപമോക്ഷം ആകും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ക്യാമറമാൻ സുമേഷിനൊപ്പം ജയരാജ് വടവന്തു, നെറ്റ്വർക്ക്.